ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിപിൻ ബെനി. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ KTM ഡ്യൂക്കിന്റെ മിസ്സിംഗ് എങ്ങനെ കണ്ടുപിടിക്കാം, അത് എങ്ങനെ ക്യൂർ ചെയ്യാം എന്നതിനെ പറ്റിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതേമാതിരി തന്നെ നമ്മളൊരു നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് അടുത്തതായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഡ്യൂക്കിൽ നമ്മൾ എങ്ങനെ ഡിസ്കിന്റെ പേഡ് എങ്ങനെ മാറ്റും. അപ്പോൾ രണ്ട് വീഡിയോ നിങ്ങൾ കാണാം. ഇത് ഫുള്ളായിട്ട് കണ്ടാലാണ് ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാഹനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കോൺഫിഡൻസ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാലും മാത്രമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും നോട്ടിഫിക്കേഷൻ ആയിട്ട്. നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല. പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്ത കാരണം കൊണ്ട് വീഡിയോസ് അവർക്ക് കറക്റ്റായിട്ട് എത്തിച്ചേരുന്നില്ല. വലിയ പ്രോബ്ലങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് നമ്മുടെ ഫ്രണ്ടാണ്. ഗോഡ്വിൻ എന്നാണ് പേര്. മൂപ്പരൊരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്. അപ്പോൾ മൂപ്പരെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. മൂപ്പര് ഇതിനുള്ള പാഷൻ കൊണ്ട് മൂപ്പര് ഇതിനുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂപ്പരെ പരിചയപ്പെടുന്നതായിരിക്കും. ഹായ്, ഞാൻ ഗോഡ്വിൻ, ബിബിൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് റോയൽ എൻഫീൽഡിൽ ഒരുമിച്ച് വർക്ക് ചെയ്താണ്. അപ്പോൾ ഞാനിങ്ങനെ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, ഇപ്പോൾ എൻ്റെ വണ്ടി തന്നെയാണിത്. മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇറക്കാം. ഇപ്പം ഡ്യൂക്കിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിങ് വരാനുള്ള കേസ് പല രീതിയിൽ മിസ്സിങ് വരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ട് മിസ്സിങ് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂൽ പമ്പിൻ്റെ പ്രോബ്ലം ആയിട്ട് വരാം. അല്ലെങ്കിൽ ത്രോട്ടിൽ ബോഡിൻ്റെ ഏതെങ്കിലും ഒരു സെൻസർ കറക്റ്റായിട്ട് സെൻസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമായിട്ടും മിസ്സിങ് വരാം. ഇതിനകത്ത് ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റർ കോയിലിൻ്റെ കംപ്ലയിൻ്റ് ആയതുകൊണ്ടാണ് ബാറ്ററി പ്രോപ്പറായിട്ട് ചാർജ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ മിസ്സിങ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ചെക്ക് ചെയ്യുന്നത് കാണിക്കാം. ഇതിപ്പോൾ സ്റ്റേറ്റർ കോയിലിൻ്റെ കംപ്ലയിൻ്റ് ആണോ മിസ്സിങ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്റർ എടുക്കാം. അതിനകത്ത് നമുക്ക് 20 വോൾട്ടേജിൽ 20ലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 12 വോൾട്ടിൽ ഒക്കെയുള്ള 12, 14, 20ന്റെ താഴേക്കുള്ള എത്ര വോൾട്ടേജിൽ നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും 20ൽ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കിത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ബാറ്ററിയിൽ എത്രയുണ്ട് ചാർജ് ഉണ്ടെന്ന് നോക്കാം. ബാറ്ററിയിൽ എത്രയുണ്ട്, പോസിറ്റീവിൻ്റെ അവിടെ പോസിറ്റീവും നെഗറ്റീവിൻ്റെ അവിടെ നെഗറ്റീവും ടെർമിനലിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ 12.81 കാണിക്കുന്നുണ്ട്. 12.81 ഒക്കെ സഫീഷ്യൻ്റ് ആണ്. ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് സ്റ്റേറ്റർ കോയിലിൻ്റെ കംപ്ലൈൻറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എത്ര റീഡിങ് കാണിക്കുന്നുണ്ട് നോക്കാം. ഇപ്പോൾ 12.5 നമ്മുടെ ബാറ്ററി ജസ്റ്റ് ചാർജ് ആവാൻ വേണ്ടിയിട്ട് 14ന്റെ മുകളിൽ വോൾട്ടേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ നിന്ന് ഒരു ചാർജ് വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ 13ന്റെ മുകളിലേക്ക് വരുന്നില്ല. ശരിക്കും 14ന്റെ മുകളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വരേണ്ടതാണ്. അപ്പോൾ അത് സ്റ്റേറ്റർ കോയിലിന്റെ കംപ്ലൈന്റ് ആണെന്ന് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. 14 പറഞ്ഞു അല്ലേ? 14 വന്നില്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 14 വന്നില്ലെങ്കിലും 14 വരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റർ കോയിലിന്റെ കംപ്ലൈന്റ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ സ്റ്റേറ്റർ കോയിൽ അഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് സ്പ്രോക്കറ്റിന്റെ കവർ ആദ്യം അഴിക്കണം. അല്ല, ഇത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അഴിക്കണമെന്നില്ല. പക്ഷെ ഈ കേസ് നമ്മൾ എന്തായാലും ആദ്യം തന്നെ അഴിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഈ കവർ അഴിക്കേണ്ടത്. ഈ കവറിന്റെ ഉള്ളിലാണ് സ്റ്റേറ്റർ കോയിൽ വരിക. ഒരു റിംഗ് സ്പാനർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യാണ്. എഞ്ചിൻ ഓയിലിൻ്റെ ഡ്രെയിൻ പ്ലഗ് ഇവിടെയാണ് വരുന്നത്. ജസ്റ്റ് ലൂസാക്കുക. നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്കാണ് എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റേത് 5000 കിലോമീറ്റർ ഒന്നും ആയിട്ടില്ല. അപ്പോൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഈ എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ സൈഡത്തെ ഈ കവർ അഴിക്കാൻ പറ്റുള്ളൂ. ഈ കവർ അഴിക്കാൻ വേണ്ടിയിട്ടാണ് എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നത്. ഇത് ഓയിലിൻ്റെ ഫിൽറ്ററാണ്, സ്ട്രെയിനറാണ്. ഇതിലെത്ര ഓയിലിൻ്റെ കപ്പാസിറ്റി? ഇതിൽ 1.5 ലിറ്റർ ട്രെയിൻ ആവുണ്ടല്ലേ? ട്രെയിൻ ആവട്ടെ, നമുക്ക് കുറച്ച് സമയം കൊടുക്കാം അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? ഇന്ന് ഓയിൽ കവർ അഴിക്കണം. നമ്മൾ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞു. ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കവർ അഴിക്കണം. കവർ അഴിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ബോൾട്ടുകൾ അഴിക്കാം. എല്ലാം 8ന്റെ ബോൾട്ടാണ് വരിക.
കോയിൽ അല്ലെങ്കിൽ സ്റ്റേറ്റർ കോയിൽ എന്ന് പറയും. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ ഈ പോളൊക്കെ പക്ക ശരിക്കും പോയിട്ടുണ്ടാവും. ഇതൊക്കെ കത്തി നല്ല രീതിക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും കോയിലുകളുണ്ട് ഇതിനകത്ത്. ഇപ്പം എല്ലാം പൂർണ്ണമായിട്ട് കത്തിയിട്ടില്ല, ഇതൊക്കെ കത്തിയതാണ് ശരിക്കും, ഇതൊക്കെ കത്തിയതാണ്. അപ്പം അങ്ങനെ ഈ ഉള്ള പോളുകളിൽ നിന്നുള്ള കറണ്ട് കൊണ്ടാണ് ഇത്രയും നാൾ വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് സ്റ്റാർട്ടായി ഓടിക്കൊണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താ ചേഞ്ച് ചെയ്യേണ്ടത് ഈ സ്റ്റാർട്ടർ കോയിൽ മാത്രം നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ കത്തിയത് മാത്രം, അത് കത്തിയത് മാത്രമല്ല, ഈ കോയിൽ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യണം അല്ലേ. പിന്നെ ഈ അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ നമ്മൾ ആദ്യം ചാർജിന്റെ കാര്യം നോക്കിയത് ഇത് ശരിക്കും ഇത് കത്തിപ്പോയതുകൊണ്ടാണ് ഇതിന്റെ മുകളിൽ മാഗ്നറ്റ് റൊട്ടേറ്റ് ചെയ്തിട്ടും പൂർണ്ണമായിട്ട് 14 വോൾട്ടേജ് എങ്കിലും ഉത്പാദിപ്പിക്കാൻ പറ്റാതെ. ഇത്ര ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് പോളുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ടാവും, പൂർണ്ണമായിട്ട് കത്തിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇനി പുതിയ BS4 വണ്ടിയിൽ ഇവിടുന്ന് ഈ ഹോളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതിന്റെ നടുക്കേക്ക് ഒരു ലൂബ്രിക്കേഷൻ പോയിന്റ് വരുന്നുണ്ട്. ഒരു ലൂബ്രിക്കേഷന്റെ BS4 വണ്ടികൾ, ഇത് BS3 ആണ്. BS3 വണ്ടികൾ സ്റ്റേറ്റർ കോയിൽ കത്തിപ്പോകാനുള്ള കാരണം അതാ, ലൂബ്രിക്കേഷൻ ഇങ്ങോട്ടേക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഹീറ്റ് ആയി കുറച്ച് ലോങ് ഒക്കെ പോകുമ്പോൾ ഹീറ്റ് ആയിട്ടാണ് കത്തിപ്പോകുന്നത്. മറ്റേ ലൂബ്രിക്കേഷൻ വരുന്നതുകൊണ്ട് ഇത് ചെയ്യണം. ഇപ്പൊ എനിക്ക് ഇതൊരു കവറും കൂടെ വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ തികയാത്തോണ്ടാണ്. ഒരു കവറും കൂടെ വാങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ കവർ അടക്കം മാറുന്നതാണ് ശരിക്കും നല്ലത്. കാരണം അപ്പൊ നമുക്ക് സ്റ്റേറ്റർ കോയിലും കൂടി ലൈഫ് കൂടും. അപ്പൊ നമുക്ക് ഇതങ്ങ് മാറ്റി ഇത് ഫുൾ ആയിട്ട് നമുക്ക് റീപ്ലേസ്.
തന്നെ 14.5 കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് റേസ് ചെയ്ത് നോക്കാം. 14.5 മുകളിലേക്ക് വരുന്നുണ്ട് ഇപ്പോൾ തന്നെ വോൾട്ടേജ്. അപ്പോൾ അതാണ്ട് ആ മിക്സിങ്ങിൻ്റെ പ്രശ്നം സംഭവം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.